മൈ പെറ്റ് പ്ലാന്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പെറ്റ് ഫിഞ്ചസിനെ, അതായത് നമ്മൾ വളർത്തുന്ന ഫിഞ്ചസുകളിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിഞ്ചസുകളായ ഗോൾഡിയൻ ഫിഞ്ചസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതായത് അവരുടെ ഒരു 13 കളർ കോമ്പിനേഷൻ അല്ലെങ്കിൽ കളർ മ്യൂട്ടേഷനുകളെ കുറിച്ചും ഏകദേശം പ്രൈസ് എത്ര വരും, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഈ മ്യൂട്ടേഷനിലും പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ ഗോൾഡിയൻ ഫിഞ്ചസിനെ കുറിച്ച് ഒരു ഓവറോൾ പിക്ചർ നോക്കാം. ഇവർക്ക് എങ്ങനെയാണ് പേര് വന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഈ ഗോൾഡിയൻ ഫിഞ്ചസിനെ വൈൽഡിൽ കാണപ്പെടുന്നത് ഓസ്ട്രേലിയൻ പുൽമേടുകളിലാണ്. ഈ കളർഫുൾ ആയിട്ടുള്ള ഫിഞ്ചസുകളുടെ നമ്മുടെ ഇവിടെ കോമൺ ആയിട്ട് വിളിക്കുന്നത് ഗോൾഡിയൻ ഫിഞ്ച് എന്നാണെങ്കിലും ഇവർക്ക് പലതരത്തിലുള്ള പേരുകളുണ്ട്. അതിലൊരു പേരാണ് റെയിൻബോ ഫിഞ്ച് എന്ന് പറയുന്നത്. ഇവരൊരു കളർ കോമ്പിനേഷൻ കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ പേര് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് ലേഡി ഗോൾഡിയൻ ഫിഞ്ച്. ഈ പേര് വന്നതിന് പിന്നിലെ ഒരു ചരിത്രമുണ്ട്. 1800 കാലഘട്ടങ്ങളിലാണ് ഈ ഫിഞ്ചസുകളെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതായത് ജോൺ ഗോൾഡ് എന്ന വ്യക്തിയാണ് ഓസ്ട്രേലിയയിൽ ഇത്തരത്തിലും ഒരു സ്പീഷീസ് ഉണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റി ഫിഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പേരിനോട് കൂടെയുള്ള ജോൺ ഗോൾഡ് എന്നുള്ള ആ ഗോൾഡ് എന്ന വാക്ക് ഈ ഗോൾഡിയൻ ഫിഞ്ചസിന് വരുന്നത്. ലേഡി ഗോൾഡിയൻ ഫിഞ്ച് എന്ന പേര് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ 1844 കാലഘട്ടങ്ങളിൽ ഈ ഫിഞ്ചസിനെ ഫൈൻഡ് ചെയ്ത ജോണിന്റെ ഭാര്യ മരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് ഇതിന് ലേഡി ഗോൾഡിയൻ ഫിഞ്ച് എന്നുകൂടെ കൂട്ടിച്ചേർത്തത്. അങ്ങനെയാണ് ഇതിനൊരു പേരിന്റെ ഒരു ചരിത്രം. ഈ ബേർഡ്സിന്റെ ഒരു കളർ കോമ്പിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ഹെഡ്, ബ്രസ്റ്റ്, ചിറകിന്റെ ഭാഗം, ആ പുറകിലുള്ള ചിറക് വരുന്ന ഭാഗത്തിന് പ്ലൂമേജ് എന്ന് പറയുന്നത്, ആ ഭാഗങ്ങളുടെ ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് ഇതിന്റെ ഒരു വേരിയേഷൻ വരുന്നത്. ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളർ ഏതൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെഡിലാണെങ്കിൽ ബ്ലാക്ക്, റെഡ്, ഓറഞ്ച്, യെല്ലോ കോമ്പിനേഷൻ കൂടിയിട്ട് ആ ഒരു വേരിയേഷനും, ഈ ബേർഡ്സിന്റെ ബ്രസ്റ്റിലാണെങ്കിൽ ഒരു പർപ്പിൾ അല്ലെങ്കിൽ ഒരു വയലറ്റ് കോമ്പിനേഷൻ കളറും, പ്ലൂമേജ് അതായത് ആ ചിറകിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ യെല്ലോ, ഗ്രീൻ, ബ്ലൂ ഈ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നുണ്ടാവുക. വേറെയും ഉണ്ട്, നമുക്കത് നോക്കാം. ഇതാണ് ഈ ബേർഡ്സിന്റെ ഓവറോൾ ഒരു ബേസിക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവരുടെ ഒരു 13 മ്യൂട്ടേഷൻ അല്ലെങ്കിൽ കളർ വേരിയേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് എന്ന് പറയുന്നത് റെഡ് ഹെഡ്, പർപ്പിൾ ബ്രസ്റ്റ്, ഗ്രീൻ ബോഡിയാണ്. ഈ ബേർഡ്സിനെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഹെഡിന്റെ ഭാഗത്ത് ഒരു റെഡ് കളർ ആയിരിക്കും, ബ്രസ്റ്റിന്റെ ഭാഗത്താകട്ടെ ഒരു വയലറ്റ് അല്ലെങ്കിൽ ഒരു പർപ്പിൾ ബ്രസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിന്റെ ബോഡി, അതിന്റെ പുറഭാഗം, ചിറകിന്റെ പ്ലൂമേജ് നോക്കുകയാണെങ്കിൽ ഗ്രീൻ കളർ ആയിരിക്കും. ഇതാണ് ഒരു ഒന്നാമത്തെ ഒരു കോമ്പിനേഷൻ. ഇത് വൈൽഡിൽ കൂടുതലായിട്ട് കാണപ്പെടും എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ രണ്ടാമത്തെ ഒരു കളർ വേരിയന്റ് നോക്കുകയാണെങ്കിൽ വേറൊന്നുമല്ല, നമ്മൾ ഒന്നാമതായിട്ട് കണ്ടത് റെഡ് ഹെഡ്, പർപ്പിൾ ബ്രസ്റ്റ്, ഗ്രീൻ ബോഡി ബേർഡ് ആണെങ്കിൽ ഇതിന്റെ ഹെഡിന്റെ ഭാഗത്ത് ആ റെഡ് അങ്ങ് മാറിയേച്ച് ഒരു ഓറഞ്ച് കളർ കയറി വന്നു. അതാണ് ഓറഞ്ച് ഹെഡ് എന്ന് പറയുന്നത്. ബാക്കി രണ്ടും സെയിം ആണ്, പർപ്പിൾ ബ്രസ്റ്റ് ആണ്, ഗ്രീൻ ബോഡിയാണ്. ഇനി മൂന്നാമത്തെ ഒരു കളർ വേരിയന്റ് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്, പർപ്പിൾ ബ്രസ്റ്റ്, ഗ്രീൻ ബോഡിയാണ്. അതായത് ഈ ബേർഡ്സിന്റെ ഹെഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ ആയിരിക്കും. നേരത്തെ കണ്ടതുപോലെ തന്നെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് അത് പർപ്പിൾ കളർ, ഒരു വയലറ്റ് കളർ പോലത്തെ കളർ ആയിരിക്കും. ബോഡി, അതായത് പ്ലൂമേജ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ കളർ ആയിരിക്കും. ഈ ബ്ലാക്ക് ഹെഡുള്ള ബേർഡ്സ് കുറച്ച് അഗ്രസീവ് ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ വൈൽഡിൽ നോക്കുകയാണെങ്കിൽ റെഡ്, ബ്ലാക്ക് ഹെഡുള്ള ബേർഡ്സ് തമ്മിൽ എപ്പോഴും ഫൈറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ ബ്ലാക്ക് ഹെഡുള്ള ഒരു കോമ്പിനേഷനും വരുന്നുണ്ട്. ഇനി നാലാമത്തെ ഒരു കളർ വേരിയന്റ് എന്ന് പറയുന്നത് റെഡ് ഹെഡ്, വൈറ്റ് ബ്രസ്റ്റ്, ഗ്രീൻ ബോഡിയാണ്. ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം ഒരു ബ്രസ്റ്റിന്റെ കളർ എന്ന് പറയുന്നത് ഒരു പർപ്പിൾ കളർ അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറായിരുന്നു. ഈ ബേർഡിന്റെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ ആയിരിക്കും. അതായത് ഈ ബേർഡ്സിന്റെ ഹെഡിന് ഒരു റെഡ് കളറും ബ്രസ്റ്റിന് ഒരു വൈറ്റ് കളറും അതിന്റെ പ്ലൂമേജ്, ബോഡിക്ക് ഒരു ഗ്രീൻ കളറും ആയിരിക്കും. എല്ലാവരും ഈ 13 ബേർഡ്സിന്റെ ഒരു കോമ്പിനേഷൻ നോക്കി വെച്ചോ. ഓർത്തിരിക്കാൻ ഇച്ചിരി പാടാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേർഡ് വരുമ്പോൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേർഡ് അതാണ്, ഞാൻ പറയാം. ഇനി അഞ്ചാമത്തെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയുന്നത് ഓറഞ്ച് ഹെഡ്, വൈറ്റ് ബ്രസ്റ്റ്, ഗ്രീൻ ബോഡിയാണ്. ഈ ബേർഡും ഒരു പ്ലൂമേജ് ഗ്രീൻ വരുന്ന ബേർഡ് തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഹെഡിന് ഒരു ഓറഞ്ച് യെല്ലോയിഷ് കളർ ആയിരിക്കും. അത് നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ബ്രസ്റ്റ് ആ വയലറ്റ് കളർ അല്ലെങ്കിൽ ആ പർപ്പിൾ കളർ മാറി വെച്ച് ഒരു വൈറ്റ് ബ്രസ്റ്റ് ഉള്ള കളറായിരിക്കും ഈ ബേർഡ്സിന് വരുന്നുണ്ടാവുക. ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഈ ബേർഡ്സിന്റെ എല്ലാം വയറിന്റെ അടിഭാഗം, ആ കാലിന്റെ ഭാഗത്തൊക്കെ എല്ലാത്തിനും ഒരു മഞ്ഞ കളറായിട്ടാണ്. മുകളിലുള്ള 3 ഭാഗത്താണ് എപ്പോഴും കോമ്പിനേഷന് കളർ മാറ്റം വരുന്നത്. പിന്നെ ആ വാലിന്റെ ഭാഗത്തും ആ തലയ്ക്ക് ചുറ്റും ഒരു ചെറിയൊരു ബ്ലൂവും വരുന്നുണ്ട്. ഇനി ആറാമത്തെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ഹെഡ്, വൈറ്റ് ബ്രസ്റ്റ്, ഗ്രീൻ ബോഡിയാണ്. ഇതിനു മുമ്പ് നമ്മളൊരു ബ്ലാക്ക് ഹെഡുള്ള ബേർഡിനെ കണ്ടു. എന്നാൽ അതിൻ്റെ ഒരു ബ്രസ്റ്റ് എന്ന് പറയുന്നത് വൈറ്റ് കളർ അല്ലായിരുന്നു, ഒരു പർപ്പിൾ കളറായിരുന്നു. ഈ ബേർഡിന്റെ ഒരു വൈറ്റ് കളർ ആയിരിക്കും. ഇതിന്റെ ഹെഡ് ബ്ലാക്ക് ആയിരിക്കും. അതിന്റെ ബോഡി, അതായത് പ്ലൂമേജ് എന്ന് പറയുന്നത് ഗ്രീൻ കളർ ആയിരിക്കും.
ഇനി ഏഴാമത്തെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ബ്രസ്റ്റ് ബ്ലൂ ബോഡിയാണ്. നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം അതിന്റെ ഒരു പ്ലൂമേജ് അതിന്റെ ചിറകിന്റെ ഭാഗം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ്. എന്നാൽ ഇപ്പോൾ ആ ഗ്രീൻ കളർ മാറി വെച്ച് ഒരു ബ്ലൂ കളർ സീരീസ് വന്നു. അപ്പൊ ഇവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ബ്രസ്റ്റ് ഗ്രീൻ ബോഡി മാറി വെച്ച ഒരു ബ്ലൂ ബോഡി വന്നു. അതായത് പ്ലൂമേജ് കളർ മാറി ബ്ലൂ വന്നു. ഇനി എട്ടാമത്തെ ഒരു കളർ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് ഹെഡ് വൈറ്റ് ബ്രസ്റ്റ് ബ്ലൂ ബോഡിയാണ്. മുമ്പ് കണ്ട ബേഡ്സിന് നമ്മൾ ബ്ലൂ ബോഡി തന്നെയാണ്, പക്ഷേ എൻ്റെ ബ്രസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഒരു വയലറ്റ് കളർ ആയിരിക്കും. ഈ കോമ്പിനേഷനിൽ വരുന്നത് ഒരു വൈറ്റ് ബ്രസ്റ്റ് ആണ്. എൻ്റെ ഹെഡിന്റെ കളർ ബ്ലാക്ക് ആയിരിക്കും. ഇനി ഒൻപതാമത്തെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാൽമൺ ഹെഡ് വൈറ്റ് ബ്രസ്റ്റ് ബ്ലൂ ബോഡിയാണ്. അതായത് ഇതും ഒരു പ്ലൂമേജ് ബ്ലൂ കളർ വരുന്ന ബേഡാണ്. ഇതിന്റെ ബ്രസ്റ്റും വൈറ്റ് കളർ ആയിരിക്കും. പക്ഷേ ഇതിന്റെ ഹെഡ് നോക്കി കഴിഞ്ഞാൽ ഒരു യെല്ലോ കളറുമല്ല ഒരു ഓറഞ്ച് കളറുമല്ല, അത് രണ്ടും കുട്ടിക്കൊഴിഞ്ഞൊരു ഡൾ കളറായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സാൽമൺ കളറൊക്കെ ഒന്നും പറയില്ലേ, ആ കളറിൽ വന്നുവെച്ചാൽ അതിന്റെ ഹെഡ് ഒരു സാൽമൺ കളർ ഹെഡ് ആയിരിക്കും. ഇങ്ങനെ ഒരു കോമ്പിനേഷനുള്ള ബേർഡുമുണ്ട്. ഇനി പത്താമത്തെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് സാൽമൺ ഹെഡ് പർപ്പിൾ ബ്രസ്റ്റ് ബ്ലൂ ബോഡിയാണ്. അതായത് നമ്മൾ ഇതിന് മുമ്പ് കണ്ടത് അതിന്റെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് വൈറ്റ് കളർ ആയിരുന്നു. അപ്പൊ ഈ ബേർഡ്സിന്റെ ബാക്കിയെല്ലാം സെയിം ആണ്. അതായത് സാൽമൺ കളർ ഹെഡ് ആണ്, ബ്ലൂ ബോഡിയാണ്, അതിന്റെ ബ്രസ്റ്റ് മാത്രം ഒരു പർപ്പിൾ കളറിലേക്ക് മാറി. ഇനി 11ാമത്തെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയുന്നത് റെഡ് ഹെഡ് വൈറ്റ് ബ്രസ്റ്റ് യെല്ലോ ബോഡി. ഈ ബേർഡാണ് എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബേർഡ്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര അട്രാക്റ്റീവ് ആണ്. കാരണം ആ യെല്ലോയിഷ് കളർ റെഡ് വരുന്നതുകൊണ്ട്. ഈ ബേർഡ്സിന്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഹെഡ് റെഡ് കളർ ആയിരിക്കും, നല്ല റെഡ് കളർ ആയിരിക്കും. ബ്രസ്റ്റ് വൈറ്റ് ആയിരിക്കും, അതിന്റെ ബോഡി യെല്ലോ കളർ ബോഡിയിലേക്ക് വരുന്നുണ്ടാവും. ഇത് കാണാൻ നല്ല അട്രാക്റ്റീവ് ആണ്. ഇനി 12ാമത്തെ ഒരു കളർ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച് ഹെഡ് വൈറ്റ് ബ്രസ്റ്റ് യെല്ലോ ബോഡി. ഈ ബേർഡ്സിന്റെ കളർ കോമ്പിനേഷനിൽ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും ചെറിയൊരു മാറ്റം വന്നുള്ളൂ. യെല്ലോ ബോഡിയാണ്, വൈറ്റ് ബ്രസ്റ്റ് ആണ്, അതിന്റെ ഒരു ഹെഡിന്റെ കളർ മാത്രം റെഡ് മാറിയച്ച ഓറഞ്ച് വന്നു. ഇവരെയും കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഇനി 13ാമത്തെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് ഹെഡ് പർപ്പിൾ ബ്രസ്റ്റ് യെല്ലോ ബോഡിയാണ്. ഈ ബേർഡ്സിനെ കാണാൻ വളരെ അട്രാക്റ്റീവ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഇവരൊരു യെല്ലോ ബോഡിയിൽ പർപ്പിൾ കളർ ബ്രസ്റ്റും റെഡ് കളർ ഹെഡും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര കളർഫുൾ ആയിരിക്കും. ഇതാണ് ഒരു 13ാമത്തെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ കണ്ടെങ്കിലും ഇതിന് എത്രയാണ് വില, ഇതിന്റെ പ്രൈസ് എത്ര വരുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു സംശയം. നമുക്കൊരു പ്രൈസ് ഒരു ഫിക്സഡ് പ്രൈസ് പറയാൻ പറ്റില്ല. കാരണം ബ്രീഡേഴ്സിന്റെയും മ്യൂട്ടേഷന്റെയും അതിന്റെ ഒരു ക്വാളിറ്റി അതിന്റെ പ്ലേസ് ഇതിന്റെ എല്ലാം അനുസരിച്ച് ഇതിന്റെ പ്രൈസ് ഭയങ്കരമായിട്ട് വ്യത്യാസം വരുന്നുണ്ടാവും. ഇപ്പോൾ പ്രൈസ് നമുക്ക് ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഒരു ആവറേജ് പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രീൻ സീരീസ് വരുന്ന ബേർഡ്സ് ആണെങ്കിൽ ഒരു 4000-4500 മുതൽ ഒരു 6000-6500 വരെ മേടിക്കുന്നുണ്ടാവും. ലുട്ടിനോ ഒരു യെല്ലോ കളർ വരുന്ന ബേർഡ്സ് ആണെങ്കിൽ ഒരു 5000-5500 മുതൽ തുടങ്ങി 7000-7500 വരെ വാങ്ങുന്നുണ്ടാവും. ഒരു ബ്ലൂ കളർ സീരീസിലുള്ള ബേർഡ് ആണെങ്കിൽ ഒരു 8000-8500 തുടങ്ങി ഒരു 12 വരെ മേടിക്കുന്നുണ്ടാവും. ഈ കളർ കോമ്പിനേഷനുള്ള ബേർഡ്സ് മാത്രമല്ല ഇനിയും പല കളറുള്ള ബേർഡ്സ് ഉണ്ട്. അതായത് ആൽബിനോ ഉണ്ട്, സിൽവർ കളർ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വേണമെങ്കിൽ ഞാൻ ചെക്ക് ചെയ്ത് വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം, നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കിക്കോളൂ. ഇത്രയും കണ്ട ബേർഡ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേർഡ് ഏതാണ് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമന്റിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.